എരിവും പുളിയുണ്ടെങ്കിൽ ഒരു പിടി ഏറെ തിന്നാമെന്ന് പല തക്കാരപ്പന്തലുകളുടെ വിരിമറക്കുള്ളിൽ നിന്നും കർണപടം തുളച്ച ആ വാമൊഴിക്ക് സാക്ഷ്യം വഹിച്ചതുകൊണ്ട് അത് ഒന്നും കൂടി ഒഴിച്ചാലോ എന്ന് ഞമ്മക്കും തോന്നിയിട്ടുണ്ട്. അജാതി ലുക്കല്ലേ ഓരോ കുക്കറിനും. ഹോട്ടൽ തക്കാരവേദികളിലെ ആ സ്പെഷ്യൽ ഐറ്റം നമ്മുടെ വീട്ടിലൊന്ന് കുക്കടിച്ചാലോ. അത്യാവശ്യം വലിപ്പമുള്ളൊരു ക്യാരറ്റും മീഡിയം മോഡൽ ഉരുളക്കിഴങ്ങ് 2 ഉണ്ടക്കണ്ണി വലുപ്പത്തിൽ അങ്ങോട്ട് കട്ട് ചെയ്ത് ബീൻസ് ഇത്തിരി നീളത്തിലും പാടെ അങ്ങോട്ട് നുറുക്കിയിട്ട് അത് മാറ്റി വെക്കുക. മല്ലിച്ചപ്പും കരിയപ്പലയും പാടെ ജാറുക്കിട്ട് ചാറാക്കിയതും സ്ലിമ്മാക്കാതെ കുറച്ച് യങ്ങാക്കിയിട്ടുള്ള വെല്ലുള്ളി നുറുക്കും റെഡിയാക്കി വെക്കാം. അടുക്കള പാത്രത്തിലെ പൂവനെന്ന് വിശേഷമുള്ള കുക്കർ അടുപ്പത്ത് വെച്ച് എണ്ണയും ഒഴിച്ച് വല്ലുള്ളി അതിലേക്ക് ഇട്ട് ആവശ്യത്തിന് ഉപ്പും പാടെ ചേർത്തങ്ങോട്ട് വാട്ടൽ തുടങ്ങാം. ചെറുവാട്ടം തുടങ്ങിയെന്ന് കണ്ടാൽ നടു കീറിയ പച്ചമുളക് ഒരു 3 അതിലേക്ക് ഇട്ടൊന്ന് വഴറ്റിയെടുക്കന്നെ. നേരത്തെ വെട്ടി നുറുക്കിയ പച്ചക്കറികൾ ഇതിലേക്ക് അങ്ങോട്ട് മറിച്ചൊന്ന് ഇളക്കി മറിക്കുക. നല്ലോണം മറിക്കുക. ഉപ്പ് രസം അങ്ങോട്ട് പരക്കട്ടെ. തയ്യാറാക്കിയ മല്ലിച്ചപ്പ് കരിവേപ്പിലിൻ്റെ ജ്യൂസും പാടെ ഇതിലേക്ക് അങ്ങോട്ട് ചാർത്തി ആവശ്യത്തിന് ശുദ്ധപാനി ഇതിലേക്ക് അങ്ങോട്ട് ഒഴിക്കുക. അഥവാ പച്ചവെള്ളം നല്ലോണം അങ്ങോട്ട് നീട്ടി വയ്ക്കുക. വെള്ളം ഉണ്ടായിക്കോട്ടെ കേട്ടോ, അല്ലെങ്കിൽ കുറുമ കരിമയായി മാറും. വീഡിയോക്ക് ആദ്യ കാഴ്ചക്കാരാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണും കൂടി അമർത്തി നമ്മളങ്ങ് സപ്പോർട്ട് ചെയ്യാനേ ആരും മറക്കരുത് കേട്ടോ. ഒഴിച്ച വെള്ളത്തിലേക്ക് 2 സ്പൂൺ മല്ലിപ്പൊടിയും പാടെ അങ്ങോട്ട് ഇട്ടിട്ട് നന്നാക്കി ഒന്ന് ഇളക്കി മിക്സാക്കിയിട്ട് കുക്കറിന് അടപ്പും വെച്ച് ലോക്കിട്ടിട്ട് പൂവൻ്റെ കൂക്കും കാത്ത് നിൽക്കും നേരം കുറച്ച് തേങ്ങാച്ചരവ് ജാറിലേക്കിട്ട് അല്പം ജീരകം പാടെ ചേർത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കറക്കിയെടുക്കുക. കൂവി തുറന്ന കുക്കറിലേക്ക് 2 സ്പൂൺ തൈരും പാടെ ചേർത്തിളക്കി തേങ്ങാ ജീരകമരവും പാടെ അങ്ങോട്ട് കൊട്ടി ഒഴിച്ചിട്ട് ഇളക്കി മറിച്ച് ജാറിലേക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ചങ്ങോട്ട് ചുഴറ്റി പാർന്നിട്ടുണ്ടല്ലോ. എരിവിൻ്റെ ചൊടിവിനനുസരിച്ച് കുരുമുളക് പൊടിയും പാടെ അങ്ങോട്ട് ചേർത്തൊന്ന് തിളപ്പിച്ച് തളവിരി കൊണ്ടാണ്ടല്ല ഒഴിക്കും തോറും രുചിയും ഗുണവും കൂടുന്ന നമ്മുടെ പച്ചക്കറി കുറുമ തയ്യാറ്. കുക്കറിൽ നിന്ന് പാത്രത്തിലേക്ക് 1, 2, 3, 4 എണ്ണ ഒഴിച്ച് പൊറാട്ട, ചപ്പാത്തി, പത്തിരി, പുട്ട്, നൂൽപുട്ടിലേക്ക് ഏതുമാവട്ടെ ഒഴിച്ചങ്ങട്ട് തള്ളിയാലുണ്ടല്ലോ ഒരു കിഡിലോസ്കി ലെവലാണ്. രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിച്ച് കൂട്ടർക്ക് അയച്ച് കമൻറ്റ് ബോക്സിൽ ഫീഡ്ബാക്ക് തള്ളാനും മറക്കരുത്. ബൈ ഫ്രം ലൈക്ക ടെക്.